ഊത്തപ്പം പല വിധത്തിലുണ്ട്. ദോശമാവിലേക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് അത് കട്ടിയിൽ പരത്തി നമ്മൾ ഊത്തപ്പം ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതല്ലാതെ നമ്മൾ ദോശ പരത്തിയതിന് ശേഷം അതിലേക്ക് ഉള്ളിയും ക്യാരറ്റും അതേപോലെ തന്നെ കുറച്ച് ചമ്മന്തിപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ നമ്മൾ ഊത്തപ്പം ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഊത്തപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഊത്തപ്പം ഉണ്ടാക്കാൻ എന്തൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് നോക്കാം. പച്ചരി 1.5 ഗ്ലാസ്, പുഴുങ്ങലരി 1 ഗ്ലാസ്, ഉഴുന്നുപരിപ്പ് 1/4 ഗ്ലാസ്, ഉലുവ 1/4 ഗ്ലാസ്, കായം ഒരു ചെറിയ കഷ്ണം, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം ആവശ്യത്തിന്, നല്ലെണ്ണ ആവശ്യത്തിന്. ആദ്യം പച്ചരി, ഉഴുന്നുപരിപ്പ്, ഉലുവ, പുഴുങ്ങലരി ഇതൊക്കെ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് മൂടുന്നതിലധികം വെള്ളം ഒഴിച്ച് 6 മണിക്കൂർ പുതർത്താൻ വയ്ക്കുക. രാവിലെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ രാത്രി പുതർത്തിയിട്ടാൽ മതി കേട്ടോ. പിന്നെ ഒരു കഷ്ണം കായ ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. ഇനി മാവ് അരയ്ക്കാം. ഇത് തലേ ദിവസം പുതർത്തി വെച്ചതാണ്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. പുതർത്തിയ ആ വെള്ളത്തിൽ തന്നെയാണ് ഇത് അരയ്ക്കണത്. വെള്ളം അധികം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മാറ്റുക. എന്നിട്ട് അരച്ചെടുക്കുക. മാവ് ഇതാ ഈ ഒരു പരുവത്തിലാണ് വരേണ്ടത്. വല്ലാതെ മിനുസാവാൻ പാടില്ല. കുറച്ച് തരി ഉണ്ടാവും കേട്ടോ. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വെച്ച ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കുറച്ച് ഒഴിച്ച് ഒന്ന് കഴുകി ഇതിലേക്ക് ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കായം അലിയിച്ച് ചേർക്കുക. പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 2 ടീസ്പൂൺ ചേർത്താൽ മതി. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. ഇനി ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചോളൂ. ചൂടാവുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാവുമ്പോൾ ഒരു കയ്യിൽ മാവ് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തുക. വല്ലാതെ പരത്താൻ പാടില്ല. ഇത് കുറച്ച് കട്ടിയിലാണ് വേണ്ടത്. മുകളിലും കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കഴിഞ്ഞ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തോളൂ അതിൻ്റെ മുകളിൽ. തിരിച്ചും മറിച്ചിട്ട് നന്നായി മുരിച്ചെടുക്കുക. എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മുരാ വരണം. അങ്ങനെ നന്നായി മുരിഞ്ഞു വരുമ്പോൾ വാങ്ങാം. ഈ ഊത്തപ്പത്തിൻ്റെ ഒപ്പം കൂട്ടിക്കഴിക്കാൻ ഉള്ളിസമ്മന്തിയാണ് ബെസ്റ്റ്. ഇവിടെ ഉണ്ടാക്കുന്ന ഉള്ളിസമ്മന്തി പറഞ്ഞ ഒരു സ്പെഷ്യൽ ഉള്ളിസമ്മന്തിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് തപ്പി നോക്കിയാൽ മതി. നല്ലോണം മുരിഞ്ഞ നല്ല ചൂടുള്ള ഊത്തപ്പം ആ സ്പെഷ്യൽ ഉള്ളിസമ്മന്തിയുടെ ഒപ്പം ഒന്ന് കഴിക്കണം. അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്.